ഈ ചൂടുള്ള ക്ലൈമറ്റിൽ ഇപ്പൊ എല്ലാവർക്കും മുടി പൊഴിച്ചിലൊരു സർവ സാധാരണ ഇതാണ്. അപ്പൊ അതിന് നമുക്ക് ഒരു ശാശ്വതമായ ഒരു പരിഹാരം കാണണമല്ലോ. അപ്പൊ അതിനെന്താ ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്ക് നമുക്ക് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് നമുക്കത് സ്കാൽപ്പിലിട്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളയുക. ഇങ്ങനെ ഒരു ഡെയിലി ആദ്യം ഒരു 3-4 ദിവസം ഡെയിലി ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പ്രാവശ്യം, പിന്നെ മന്ത്ലി മതിയാവും നിങ്ങൾക്കാണ്. എനിക്കും ഈ ചൂടുകാലമൊക്കെ വന്നപ്പോൾ ഒത്തിരി മുടി ഒഴിച്ചിലും പ്രശ്നങ്ങളൊക്കെ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഹെയർ പാക്ക് ഇട്ടിട്ടാണ് ഞാൻ കൺട്രോൾ ചെയ്തത്. അപ്പൊ അത് നിങ്ങൾക്കും ഉപകാരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. ഹെയർ പാക്കിന് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. 1 കപ്പ് പഴങ്കഞ്ഞി വെള്ളം, അതായത് നമ്മൾ തലേ ദിവസം വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ എടുത്തു വെച്ച കഞ്ഞിവെള്ളം നമ്മൾ രാവിലെ എടുക്കുമ്പോൾ. അപ്പൊ പഴങ്കഞ്ഞി, അപ്പൊ എല്ലാവരും ചോദിക്കും അപ്പം എടുക്കുന്ന കഞ്ഞിവെള്ളം മതി, അത് പറ്റൂല. നമുക്ക് പഴങ്കഞ്ഞി വെള്ളം തന്നെ വേണം, കാരണം പഴങ്കഞ്ഞി വെള്ളത്തിൽ ഒത്തിരി മിനറൽസ് കൂടും ഇങ്ങനെ പുളിക്കും തോറും. അപ്പൊ നമുക്ക് പഴങ്കഞ്ഞി വെള്ളം തന്നെ വേണം, അത് 1 കപ്പ്. പിന്നെ 1-2 ടേബിൾ സ്പൂൺ ഉലുവ, ഉലുവ അല്ലെങ്കിൽ ഉലുവ പൊടിയായാലും മതി കേട്ടോ. പിന്നെ 1 കഷ്ണം ഇഞ്ചി വേണം, ഇഞ്ചി 1 കഷ്ണം മതി, ഇത്രയൊന്നും വേണ്ട, 1 കഷ്ണം ഇതിന്റെ പകുതി മതി. 1 കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഞാനിപ്പോ ഈ കഞ്ഞിവെള്ളത്തില് ഉലുവാപ്പൊടി മിക്സ് ചെയ്ത് വെച്ചതാണ്, കാരണം കഞ്ഞിവെള്ളം എടുത്തപ്പോ തന്നെ ഞാൻ അതില് 2 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി മിക്സ് ചെയ്ത് വെച്ച്. അപ്പൊ ഇതെങ്ങണ്ട ഈ ഒരു ഇതിൽ കൺസിസ്റ്റൻസിൽ കിട്ടും നമുക്ക്. അപ്പൊ പിന്നെ ഉലുവ നമുക്ക് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ മുഴുവൻ ഉലുവയാണ് എടുക്കണേന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുക്കണം. ഈ കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ കൂടി എടുക്കുമ്പോ അതിന്റെ കൂടെ ഉലുവയും അരച്ച് എടുക്കണം. ഇതിപ്പോ ഞാൻ ഉലുവാപ്പൊടി മിക്സ് ചെയ്ത് വെച്ചേക്കണ കഞ്ഞിവെള്ളത്തിൽ. അപ്പൊ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിൽ ഇരിപ്പുണ്ട്. ഇനി ഇതിന്റെ കൂടെ കറിവേപ്പിലയും ഈ ഇഞ്ചിയും കൂടി നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുത്ത പാക്കാണ്. പിന്നെ നിങ്ങൾ വീട്ടില് ഹെയറിൽ യൂസ് ചെയ്യണ ഓയില് 1 ടീസ്പൂൺ അതും ചേർക്കണം. ഇപ്പൊ ഞാനിപ്പോ യൂസ് ചെയ്യണത് ഓയില് പാരച്ചൂട്ടാണ്, അത് കാരണം അതിന്റെ അതിൽ നിന്ന് 1 ടീസ്പൂണാണ് ഇതില് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അത് 1 ടീസ്പൂൺ ഇതിൽ മിക്സ് ചെയ്തിട്ട് വേണം ഹെയറിലിടാനായിട്ട്. പിന്നെ ഇതുപോലെ തന്നെ നമ്മളിപ്പോ ഉലുവ വളരെ നല്ലതാണ് മുടിയുടെ കണ്ടീഷനിങ്ങിനും, ഡാൻഡ്രഫ് കൺട്രോളർ ആണ്. പിന്നെ ഇഞ്ചി എന്ന് പറയുമ്പോൾ സ്കാൽപ്പില് മുടി പോയിട്ട് ഫോളിക്കൾ അടഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്ത് മുടി പുതിയ മുടി കിളിർക്കാനും ഒക്കെ നല്ലതാണ് ഇഞ്ചി. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിൽ എന്താ പറയണ ഇഷ്ടംപോലെ അമിനാസിഡും മിനറൽസും ഒക്കെ ഉള്ളത് കാരണം നമ്മുടെ സ്കാൽപ്പിനും വളരെ തണുപ്പും ആരോഗ്യമൊക്കെ പ്രദാനം ചെയ്യും. പിന്നെ കറിവേപ്പില, കറിവേപ്പിലയില് ഒത്തിരി ആന്റി ഓക്സിഡൻസും ഒക്കെ ഉള്ളത് കാരണം നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് മുടി അതുപോലെ തന്നെ അകാലനിരക്ക് ഏറ്റവും നല്ലതാണ് കറിവേപ്പില. അപ്പൊ നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ഹെയർ പാക്ക് ആക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണം നമുക്ക് മനസ്സിലാക്കാനല്ലേ ഉള്ളു. പിന്നെ അത് കൂടാതെ ഫിസിക്കൽ ട്രെയിനിങ്ങിന് പോകുന്നവര്, ഡയറ്റ് ചെയ്യുന്നവര്, കീറ്റോ ചെയ്യുന്നവർക്കൊക്കെ മുടിയിലാണ് പെട്ടെന്നൊരു എഫക്റ്റ് വരുന്നത്. മുടിയും സ്കിന്നും, സ്കിൻ വളരെ ഡ്രൈ ആകാനും ചാൻസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ മുടി പൊഴിയാനും ഒക്കെ ചാൻസ് ഉണ്ട്. അവരുടെ ആ ഭക്ഷണക്രമത്തിലുള്ള മാറ്റങ്ങളും ഒക്കെ കുറച്ച് കഴിഞ്ഞാലേ കൺട്രോൾ ആവുള്ളൂ. അപ്പൊ ആ സമയത്തും നമുക്ക് അതെല്ലാവർക്കും ഈ ഹെയർ പാക്ക് വളരെ നല്ലതാണ്. ഇതിപ്പോ ഞാൻ അരച്ചു കൊണ്ടുവന്നതാണ്, അതായത് കറിവേപ്പിലയും ഇഞ്ചിയും ഉലുവാപ്പൊടിയും വെള്ളം, കഞ്ഞിവെള്ളവും കൂടെ, പഴങ്കഞ്ഞി വെള്ളവും കൂടെ അരച്ചു കൊണ്ടുവന്നതാണ്. ഇതിലേക്ക് ഞങ്ങൾ ഉപയോഗിക്കുന്ന 1 ടീസ്പൂൺ ഓയില്. ഇത് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യാൻ 100% ഉറപ്പാണ് നിങ്ങളുടെ മുടി നന്നായിട്ട് വളരുന്നുള്ളത്. മുടി പൊഴിഞ്ഞു പോയവർക്കാണ് നമ്മളിത് ചെയ്യുന്നത്. കുറെയൊക്കെ നിങ്ങളുടെ ആരോഗ്യം പശ്ചാത്തലമൊക്കെ അനുസരിച്ചിരിക്കും. ഇതിപ്പോ ഞാൻ ഇത് ഇടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ബ്രഷൊന്നും വേണമെന്നില്ല. പിന്നെ ഞാൻ ബ്രഷോട്ട് ഇടുമ്പോ നിങ്ങൾ ഇനി ബ്രഷൊക്കെ വേണമെന്ന്, ബ്രഷിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ കൈവച്ചായാലും നമുക്ക് ഞാൻ തേച്ച് പിടിപ്പിക്കാം. ബാക്കിയുള്ളത് നമ്മള് ഈ മുടിയിൽ ഇങ്ങനെ തേച്ചു കൊടുക്കാം. ഇനി ഒരു 30 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് വെറുതെ വാഷ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ മൈൽഡ് ഷാംപൂട്ടി വാഷ് ചെയ്ത് മുടി ഉണക്കിയെടുക്കാം. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.
നല്ലതാണ്. നിങ്ങൾക്ക് മുടി ഇപ്പൊ എന്തായാലും ഈ ഒരു ക്ലൈമറ്റിൽ നിങ്ങളുടെ മുടി പോകാതിരിക്കാൻ ഒരു സൊല്യൂഷൻ തന്നെയാണ്.